കുടുംബാംഗങ്ങൾക്ക് എലിവിഷം നൽകുകയും പെൺകുട്ടി മരണപ്പെടുകയും ചെയ്ത സംഭവത്തിൽ സഹോദരൻ പ്രതിയാണെന്ന് കണ്ടെത്തിയതിന് പിന്നിൽ വെള്ളരിക്കുണ്ട് എസ്ഐ പി ശ്രീദാസിന്റെ അന്വേഷണ മികവ്. പെൺകുട്ടിയുടെ മരണം നടന്ന ദിവസങ്ങൾക്കകം തന്നെ സഹോദരനാണ് ഇതിന് പിന്നിലെന്ന് എസ്ഐ കണ്ടെത്തിയിരുന്നു. വീട്ടിലുണ്ടാക്കിയ ഐസ്ക്രീം കഴിച്ച് അവശനിലയിലായ കുടുംബാംഗങ്ങൾ ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോൾ പ്രതി ആൽബിന്റെ ശരീരത്തിൽ മാത്രം വിഷാംശം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇയാൾ ഐസ്ക്രീം കഴിച്ചതായും പറഞ്ഞിരുന്നു. അന്ന് തന്നെ ആൽബിൻ എസ്ഐയുടെ നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. മാതാപിതാക്കളും സഹോദരിയും അത്യാസന്ന നിലയിൽ കഴിയുമ്പോഴും യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതിരുന്ന ഇയാളെ ഒരു ബന്ധുവീട്ടിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ആൽബിനാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്തിയത്. ആൽബിന്റെ മുഖത്ത് സഹോദരി ഗുരുതരാവസ്ഥയിലാണെന്നറിഞ്ഞിട്ടും യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതിരുന്നതാണ് എസ്ഐക്ക് സംശയത്തിനിടയാക്കിയത്. കൂടാതെ ഇയാളുടെ ശരീരത്തിൽ വിഷാംശം ലവലേശമില്ലായിരുന്നു. സഹോദരിയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴും ഒരു തുള്ളി കണ്ണുനീർ പോലും കാണാൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് ആൽബിനെ കൂടുതൽ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. 30 ഐസ്ക്രീം ഉണ്ടാക്കിയ കാര്യവും കഴിച്ച കാര്യവും സമ്മതിച്ചു. എന്നാൽ വിഷം കലർത്തിയ കാര്യം സമ്മതിച്ചില്ല. തുടർന്നാണ് ആൽബിൻ്റെ ഫോൺ പരിശോധിച്ചത്. വാൾപേപ്പറായി ഇട്ടിരുന്നത് വെനം എന്ന സിനിമയുടെ പേടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രമായിരുന്നു. പിന്നീട് സെർച്ച് ഹിസ്റ്ററി പരിശോധിച്ചപ്പോൾ വിഷത്തെപ്പറ്റി വിവരങ്ങൾ ശേഖരിച്ചിരുന്നതായി കണ്ടെത്തി. തുടർന്ന് ഈ വിവരങ്ങൾ എല്ലാം നിരത്തി വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് ആൽബിൻ കുറ്റം ചെയ്തതായി സമ്മതിച്ചത്. ആഡംബര ജീവിതം നയിക്കാൻ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയാണ് കൊലപാതകം നടത്തിയതെന്നാണ് ആൽബിൻ പോലീസിനോട് പറഞ്ഞത്. ആഴ്ചകൾക്ക് മുൻപ് ചിക്കൻ കറിയിൽ വിഷം ചേർത്ത് നൽകാനും ആൽബിൻ ശ്രമിച്ചിരുന്നു. എന്നാൽ വിഷത്തിന്റെ അളവ് കുറഞ്ഞതിനാൽ മരണം സംഭവിച്ചില്ല. തുടർന്നാണ് ഇന്റർനെറ്റിൽ പരതി വിവരങ്ങൾ ശേഖരിച്ച് ഐസ്ക്രീമിൽ വിഷം കലർത്തി കുടുംബാംഗങ്ങൾക്ക് നൽകിയത്. ആൻമേരിയുടെ മരണാനന്തര ചടങ്ങുകൾക്കിടയിലാണ് ബെന്നിയെയും ബെസ്സിയെയും ഛർദിയെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിലാക്കിയത്. അസ്വാസ്ഥ്യമുണ്ടെന്ന് അഭിനയിച്ചെത്തിയ ആൽബിന്റെ രക്തത്തിൽ വിഷാംശം കണ്ടെത്തിയിരുന്നില്ല. ആൻമരിയയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വിഷസാന്നിധ്യമാണ് മരണകാരണമായി ഉണ്ടായിരുന്നത്. തുടർന്ന് പോലീസ് വീട്ടിലെത്തി ഐസ്ക്രീം ഉൾപ്പെടെയുള്ളവ ശേഖരിച്ച് പരിശോധന നടത്തി. ഒടുവിൽ ആൽബിൻ അറസ്റ്റിലായി. ബെന്നി ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മിംസ് ആശുപത്രിയിലും ബെസ്സി കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിലാണ്. ചെറുപുഴയിലെ ആശുപത്രിയിൽ വച്ചാണ് ആൻമേരി മരിക്കുന്നത്. ചെറുപുഴ പോലീസാണ് ആദ്യം കേസെടുത്തിരുന്നത്. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എലിവിഷം ഉള്ളിൽ ചെന്നതാണ് മരണകാരണമെന്ന് വ്യക്തമായതോടെ കൂടുതൽ അന്വേഷണങ്ങൾക്കായി ചെറുപുഴ പോലീസ് വെള്ളരിക്കുണ്ട് പോലീസിന് കേസ് കൈമാറുകയായിരുന്നു. സംഭവം സഹോദരൻ ആൽബിൻ ബെന്നിയെ നടത്തിയ ആസൂത്രിതമായ കൊലപാതകമാണെന്നാണ് പോലീസ് പറയുന്നത്. ആർഭാട ജീവിതത്തിനും കൂട്ടുകാരുമൊത്ത് അതിരുവിട്ടുള്ള ബന്ധങ്ങൾക്കും വീട്ടുകാർ എതിരായതാണ് ഇവരെ ഇല്ലാതാക്കാൻ പ്രേരിപ്പിച്ചത്.